വൃത്തി സമൂഹത്തിന്റെ വൃത്തികേടാക്കി മാറ്റുകയാണ് നാം മിക്കപ്പോഴും ചെയ്യുക. എന്റെ വീടും പരിസരവും വൃത്തിയാവണം, നാട് മലിനമായാലും എന്ന വിചാരം നമ്മുടെ ചുറ്റുപാടുകളെയും നമ്മുടെ തന്നെ മനസ്സിനെയും ഒരുപോലെ മലിനമാക്കുന്നു. ഇത് മാറിയേ തീരൂ. ഈ മാറ്റം തുടങ്ങാൻ ഏറ്റവും നല്ല ദിനം വരാൻ പോകുന്നു. ഒക്ടോബർ 2, ഗാന്ധി ജയന്തി. വൃത്തിയിലാണ് ദൈവം കുടികൊള്ളുന്നത് എന്ന് വിശ്വസിച്ച മനുഷ്യന്റെ ജന്മനാൾ. എല്ലാ വർഷവും നാം ഒരാഴ്ച ശുചീകരണ വാരം നടത്താറുണ്ട്. എന്നാൽ 365 ദിവസങ്ങൾ കൊണ്ടുണ്ടാക്കിയ മാലിന്യം 7 ദിവസം കൊണ്ട് ഇല്ലാതാക്കാം എന്ന് വിചാരിക്കുന്നതാണ് ഏറ്റവും വലിയ മണ്ടത്തരം. ശുചിത്വം എന്നത് ഒരു തുടർ പ്രക്രിയ ആവണം. അത് നമ്മുടെ ശരീരത്തിൽ മാത്രമല്ല, ആത്മാവിലും ചേർന്ന് നിൽക്കുന്നതാവണം. മരിച്ചാൽ നാം കുളിച്ചിട്ടാണ് ഈ ഭൂമി വിട്ടുപോവുക. ചിലർ ചാരമാവും, മറ്റു ചിലർ മണ്ണടരുകളിൽ അലിഞ്ഞ് ചേരും. ഭൂമിക്ക് ഒരു വിധത്തിലും വൃത്തികേട് ഉണ്ടാക്കാതെ, ഭാരമാവാതെ. അങ്ങനെയുള്ളപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ നാം ഇത്രയധികം വൃത്തിയില്ലായ്മ സൃഷ്ടിക്കുന്നത് എന്തിനാണ്? എന്തുകൊണ്ടാണ്? ശുചിത്വം ഒരു സാമൂഹ്യ പാഠമാണ്, അതിലുപരി ജീവിത പാഠമാണ്. ആവട്ടെ, അകവും പുറവും ശുദ്ധമായ ഒരു ജീവിതം.